നമസ്കാരം. ഗ്ലോബൽ മാർക്കറ്റിൽ സുസുക്കി അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് അൺവീൽ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം അത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, ഇത് ഗ്ലോബൽ സുസുക്കി സ്വിഫ്റ്റ് എന്ന് തന്നെ പറയാം. പ്ലാറ്റ്ഫോമിൽ യാതൊരുവിധ ചേഞ്ചുമില്ല, കോസ്മെറ്റിക് ചേഞ്ചുകൾ കുറച്ച് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ സ്വിഫ്റ്റിലെ എന്തൊക്കെ ചേഞ്ചുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വ്ലോഗും നമ്മുടെ കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ പ്ലാറ്റ്ഫോമിൽ യാതൊരുവിധ ചേഞ്ചുമില്ല, ഹാർട്ട് ടെക് പ്ലാറ്റ്ഫോം തന്നെയാണ്. ഇനി എഞ്ചിനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ എന്ന് പറയുന്നത് നിലവിലുള്ള 1.2 K12C സീരീസിലുള്ള എഞ്ചിനാണ്. അത് അപ്രോക്സിമേറ്റ്ലി 113 NM ടോർക്കും 90 PS പവറും നൽകുന്ന എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ അതിലൊരു വ്യത്യാസമൊന്നുമില്ല, പ്ലാറ്റ്ഫോമിൽ വ്യത്യാസമില്ല, എഞ്ചിനിൽ വ്യത്യാസമില്ല. പിന്നെ ഇപ്പോൾ നമുക്കറിയാം ഡ്യുവൽ ഇഞ്ചക്ടർ പെർ സിലിണ്ടർ എന്ന് പറഞ്ഞ ടെക്നോളജിയിലാണ് ഇപ്പോൾ ഈ ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ടെർബോ പെട്രോളിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെർബോ പെട്രോൾ ഇപ്പോൾ ഫ്രോങ്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടെർബോ പെട്രോൾ സ്വിഫ്റ്റിലേക്ക് കൊണ്ടുവരുമോ എന്ന് നമുക്കറിയില്ല. കാരണം സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മൈലേജ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു എഡീഷൻ എന്നുള്ള രീതിക്ക് സ്വിഫ്റ്റിൻ്റെ ടെർബോ എഡീഷൻ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം മാരുതിയെ സംബന്ധിച്ചിടത്തോളം ടെർബോ പെട്രോൾ എഞ്ചിൻ അവരിവിടെ തന്നെ മാനുഫാക്ചർ ചെയ്ത് പുറത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമുക്കൊരു കൺഫ്യൂഷനുണ്ട്, അല്ലെങ്കിൽ അതിൽ ഉറപ്പില്ല ടർബോ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലേക്ക്. ഇനി നമ്മൾ ഡിസൈനിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയുന്നത് ഗ്രില്ലും ബമ്പറും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഗ്രില്ലിലെ ചേഞ്ച് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഹെഡ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്ലീക്ക് ആയിട്ടുണ്ട്. LED ഹെഡ്ലൈറ്റുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും LED ആണ്. ഇനി സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പ്ലാറ്റ്ഫോമിൽ യാതൊരു വ്യത്യാസമില്ല, അപ്പോൾ മെഷർമെൻറ്റിൽ യാതൊരു വ്യത്യാസവും വരില്ല. അവിടെ എടുത്തു വരേണ്ട ഒരു കാര്യം 360° ക്യാമറ വരുന്നുണ്ട്. നമ്മളതിൻ്റെ ഓർവിയത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ ചെറുതായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന 360° ക്യാമറ നമുക്ക് കാണാൻ കഴിയും. അതെനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ അധികം ഒരു വാഹനങ്ങളിലും അങ്ങനെ ഇല്ല എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ബാക്കിൽ ആ ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള സീറ്റിലൊക്കെ ഡോർ ഹാൻഡിൽ കുറച്ച് മുകളിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതൊരു കൺവെൻഷണൽ രീതിയിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോർമലി കാണുന്ന വാഹനത്തിൻ്റെയൊക്കെ ഡോർ ഹാൻഡിൽ എങ്ങനെയാണോ പ്ലേസ് ചെയ്തിട്ടുള്ളത് ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചധികം ഡാർക്ക് അല്ലെങ്കിൽ ബ്ലാക്ക് എലമെൻറ്റ്സ് ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ട്. കാരണം ഒരു ബ്ലാക്ക് എലമെൻറ്റിൻ്റെ അംശങ്ങൾ കുറച്ച് കൂടുതലായിട്ടുള്ളതുപോലെ ഇനി ബാക്ക് ബമ്പറും വ്യത്യാസമുണ്ട്, ബ്രേക്ക് ലൈറ്റിൻ്റെ ഡിസൈനും വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. നോർമലി ഒരു ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്രില്ല്, ഫ്രണ്ട് ബമ്പർ, ബാക്ക് ലൈറ്റ്, ബാക്കിലെ ബമ്പർ, ഈ കാര്യങ്ങളിലൊക്കെ ചേഞ്ച് വരുത്തും. അതിവിടെ അതേപടി തന്നെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം നല്ല റിഫ്രഷ്ഡ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. AC വെൻറ്റുകളുടെ ഷേപ്പും ഡിസൈനും മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ AC സ്വിച്ചുകളുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ സ്വിച്ചുകളുടെ പാറ്റേണും മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ സുസുക്കി സ്വിഫ്റ്റിലുള്ള സെയിം സ്റ്റിയറിംഗ് വീല് തന്നെയാണ്, ഡി കട്ട് സ്റ്റിയറിംഗ് വീല് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കളർ തീം എന്ന് പറയുന്നത് ബ്രസീലുള്ള ആ ഒരു ടൈപ്പ് കളർ തീം ഒന്നുമല്ല, ഒരു ബ്ലാക്കും ഒരു സിൽവർ ഫിനിഷും എന്നുള്ള രീതിയിലെങ്കിൽ ഒരു ബേജ് ആയിരിക്കാം, ആ ഒരു രീതിയിലുള്ളൊരു കളർ തീമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇൻറ്റീരിയർ കുറച്ചും കൂടെ ഒരു അപ്പ് മാർക്കറ്റായിട്ട് എനിക്ക് തോന്നി. ഈ വാഹനം എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അലോയ് വീലിൻ്റെ പാറ്റേണിൽ ചിലപ്പോൾ ഒരു ഡിഫറൻസ് വന്നിരിക്കാം. കാരണം ഇപ്പോൾ ഗ്ലോബലി അനൗൺസ് ചെയ്ത അല്ലെങ്കിൽ അൺവീല് ചെയ്ത ഈ സ്വിഫ്റ്റിൽ കാണുന്ന അലോയ് വീൽ ആയിരിക്കില്ല ചിലപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഇപ്പം ഗ്ലോബൽ സ്വിഫ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സ്വിഫ്റ്റിൻ്റെയും ഇന്ത്യയിലുള്ള സ്വിഫ്റ്റിൻ്റെയൊക്കെ അലോയ് വീൽസ് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ അഭംഗിയൊന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ തീർച്ചയായിട്ടും സ്വിഫ്റ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം അതിൻ്റെ മൈലേജ് തന്നെയാണ്. AMT ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആയിരിക്കും. ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ 1 L ടെർബോ എഞ്ചിൻ കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യമാണ് സ്കെപ്റ്റിക്കലായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ ഒരു എഡീഷൻ എന്നുള്ള രീതിക്ക് മാരുതി കൊണ്ടുവരാനും സാധ്യതയുണ്ട്. എന്തായാലും 1.2 K12N സീരീസിലുള്ള എഞ്ചിൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായി. എന്നാൽ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു ടർബോ സ്പോർട്ടി ആയിട്ടുള്ള ഒരു എഡിഷൻ മാരുതി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും മറുവശം എന്ന് പറയുന്നത് ഇപ്പോൾ ഫ്രോങ്സിൻ്റെ 1 L ടർബോ എഞ്ചിന് അത്രത്തോളം ഒരു ബുക്കിംഗ് ഒന്നും ലഭിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് 4 സിലിണ്ടർ ആ ഒരു എഞ്ചിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ലഭിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മോഡലാണ് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്വിഫ്റ്റിൽ ഈ ഒരു ടർബോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രത്തോളം ആൾക്കാരത് വാങ്ങും എന്നുള്ളൊരു കാര്യം സംശയകരമാണ്. എന്നിരുന്നാലും
നല്ലൊരു കംപ്ലീറ്റ് ആയിട്ടൊരു പാക്കേജ് തന്നെയാണ് എപ്പോഴും സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.